സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത എരിക്കിൻ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് പഴമൊഴിയിലെ പതിര്. എരിക്കിൻ പൂവേ, നിന്റെ മുഖത്ത് എന്താണിത്രയും മ്ലാനത? എന്നോടെങ്കിലും ചൊല്ലിപ്പറയുമോ എരിക്കിൻ പൂവേ നിൻ നൊമ്പരം? എരിക്കിൻ പൂവേ നിൻ നൊമ്പരം പറയാമത്സകെ നിന്നോട് മാത്രം, പറയരുതു നീ മറ്റാരോടും. പതിറ്റാണ്ടുകളായി മനസ്സിൻ നാലറ പെട്ടിയിൽ ഒളിപ്പിച്ചൊരൻ സങ്കടം, പെട്ടിയിൽ ഒളിപ്പിച്ചൊരൻ സങ്കടം. വെളിം പ്രദേശത്തും ശ്മശാനത്തിലും വഴിയരികിലും തരിശുഭൂമിയിലും വാസിക്കും ഞാൻ ഒറ്റപ്പെട്ടെന്നാലും വലിയ ജാടയൊന്നുമില്ലാത്തോൾ, വലിയ ജാടയൊന്നുമില്ലാത്തോൾ. എന്മേനി നിറയെ മനോഹരമായ എത്രയോ പൂക്കൾ വിടർത്തിയിട്ടും എല്ലാരും നോക്കുന്നു തെല്ലവജ്ഞയോടെ. എരിക്കിൻ മുഖത്തെന്നറിയുക, എരിക്കിൻ മുഖത്തെന്നറിയുക. വലിയ പൂങ്കുലയിൽ മാംസളമായ വയലറ്റു നിറം ചോരുന്നൊരു വെളുത്ത പൂക്കൾ നിറയെ നിറയെ വിരിയുമ്പോൾ എന്ത് ചന്തമാണ്, വിരിയുമ്പോൾ എന്ത് ചന്തമാണ്. പഴമൊഴികളൻ മുഖത്തു നോക്കി പറയുന്നു പല നാട്ടുഭാഷ്യം. പൂമൊട്ടു നശിപ്പിക്കുന്നവൻ തമിഴിൽ പരമശ്രേഷ്ഠരാണത്രേ, പരമശ്രേഷ്ഠരാണത്രേ. പ്രാകുന്നു മലയാളത്തിലെരുക്കും കുരുപ്പും പൊട്ടി മുളയ്ക്കട്ടേന്ന്. എരിക്കിൻ പൂമാല ധരിപ്പിച്ചിട്ടാണ് എന്നും വേശ്യയെ ശിക്ഷിച്ചത്, എന്നും വേശ്യയെ ശിക്ഷിച്ചത്. കള്ളന്മാരെ എരിക്കിൻ പൂമാല അണിയിച്ച് കഴുതപ്പുറത്തേറ്റി വിട്ടിരുന്നു, കഴുതപ്പുറത്തേറ്റി വിട്ടിരുന്നു. ഒട്ടുനേരം മറവിയുടെ മാറിൽ ഒന്നു തല ചായ്ക്കാൻ ശ്രമിച്ചു പോ, ഒന്നു തല ചായ്ക്കാൻ ശ്രമിച്ചു പോ. ഓർമ്മകൾക്കൊരു മേള വിശ്രമം കൊടുത്ത് ഒരിക്കലെല്ലാം മറന്നിരുന്നു. പ്രതീക്ഷകളുടെ തേരിലേറി യാത്ര പതിയെ തുടരാൻ മോഹിക്കവേ, പതിയെ തുടരാൻ മോഹിക്കവേ. പൂകൾ ഓരോന്നും തിരിച്ചറിവിന്റെ പാഠങ്ങളാവാൻ കൊതിക്കുന്നു. ദുഃഖത്തീയിൽ ഉരുക്കി പദം ചെയ്ത് ദുസ്വപ്നം സത്സ്വപ്നമാക്കി പൂവ്, ദുസ്വപ്നം സത്സ്വപ്നമാക്കി പൂവ്. നന്ദി, നമസ്കാരം.